ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय. निताय गौर प्रेमानंदे हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरु मन्महादन मन्निष्ठारक मत्भाग्या मदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 10ാം അധ്യായം ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. അത് കാണാലോ, സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃത്വം നിയമേന രാജൻ അത്യന്തവത്യസ്യ ദൃഷ്ടം സ്വസ്വാമ്യഭാവോ ധ്രുവൈതി യത്ര തർഹ്യുച്യതേസോ വിധികൃത്യ യോഗഃ. ജീവൻ മൃത്വം നിയമേന രാജൻ ആദ്യന്തവത്യസ്യ ദൃഷ്ടം സ്വസ്വാമ്യഭാവോ ധ്രുവൈതി യത്ര തർഹ്യുച്യതേസോ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃത്വം നിയമേന രാജൻ അത്യന്തവത്യസ്യ ദൃഷ്ടം സാമ്യഭാവോ ധ്രുവൈതി യത്ര തർഹ്യുച്യതേസോ വിധികൃത്യ യോഗഃ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവത്യസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവൈതി യത്ര തർഹ്യുച്യതേസോ വിധികൃത്യ യോഗഃ. ഓക്കെ, ഒരാളായിട്ട് ശരി. അപ്പൊ ഒന്നാമത്തെ ലൈന് ജീവൻ മൃതത്വം എന്നാണ്. അത് ഒരുമിച്ചായതുകൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവത്യസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവൈതി യത്ര തർഹ്യുച്യതേസോ വിധികൃത്യ യോഗഃ. ജീവൻ മൃതത്വം എന്നാണ് കേട്ടോ. അത് ഒരുമിച്ചാവുമ്പോഴങ്ങനെ ജീവൻ മൃത്വം എന്നുള്ള പോലെ. ഹരേ കൃഷ്ണ. അംബിക മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവദ്വികൃതസ്യ ദൃഷ്ടം സ്വസൗമ്യഭാവോ ധ്രുവൈഡ്യ യത്ര തർഹ്യുച്യതേസോ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവദ്വികൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവ ഈഡ്യ യത്ര തർഹ്യുച്യതേസോ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവന്മൃതത്വം നിയമേന രാജൻ ആദ്യന്തവത് യദ്വികൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവം ഈടയേത്ര തർഹിച്ചതേ സൗ ഹൃതികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവത് യദ്വികൃതസ്യ ദൃഷ്ടം സ്വസ്വാമ്യഭാവോ ധ്രുവൈഡ്യ യത്ര തർഹ്യച്യുതോ സൗ വിധകൃത്യ യോഗ്യഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവദ്യദ്വികൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവ ഈഢ്യ യത്ര തർഹ്യുച്യതേ അസൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവതികൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവൈഡ്യ യത്ര തർഹ്യുച്യതേ അസൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവാമൃതത്വം നിയമേന രാജൻ ആദ്യന്തവത് യതികൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവൈഡ്യ യത്ര തർഹ്യുച്യതേ അസോ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതി ആചാര്യ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവദ്യദ്വികൃതസ്യ ദൃഷ്ടം സ്വസ്യാമഭാവോ ധ്രുവൈഡ്യ യത്ര തർഹ്യുച്യതേ സ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവദ്യദ്വികൃതസ്യ ദൃഷ്ടം സ്വസ്വാമ്യഭാവോ ധ്രുവ ഈഢ്യ യത്ര തർഹ്യുച്യതേ സൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളൂ. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവത് യദ്വികൃതസ്യ ദൃഷ്ടം സ്വസ്വാമ്യഭാവോ ധ്രുവ ഈഢ്യ യത്ര തർഹ്യുച്യതേ അസൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിരജ വിജയദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവത് യദ്വികൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവൈഢ്യ യത്ര തർഹ്യുച്യതേ സൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവദ്യത്തി കൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവേ ധ്രുവ ഈഢ്യ യത്രേ തർഹ്യച്യുതേ അസൗ വിധികൃത യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഹരേ കൃഷ്ണ. ചൊല്ലു. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവദ്യദ്വികൃതസ്യ ദൃഷ്ടം സ്വസ്വാമ്യഭാവോ ധ്രുവൈഡ്യ യത്ര തർഹ്യുച്യതേ സൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവത് യദ്വികൃതസ്യ ദൃഷ്ടം സ്വസ്വാമ്യഭാവോ ധ്രുവ ഈഢ്യ യത്ര തർഹ്യുച്യതേ സൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാശിവഭാസന ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ജീവന്മൃതത്വം നിയമേന രാജൻ ആദ്യന്തവത്യത് വികൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവമീഡേ യത്ര തർഹ്യച്യുതേസോ വിധികൃത്യ യോഗ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതമ്മ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ചൊല്ലു. ഭഗവതേ വാസുദേവായ. ജീവൻ പ്രദത്തം യമേന രാജൻ ആദ്യന്തവദ്യസ്യ ദൃഷ്ടാ സ്വസ്വാമ്യഭാവോ ധ്രുവ ഈജയത്ര തർഹ്യുച്യതേ സൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവന്മൃതത്വം നിയമേന രാജൻ അത്യന്തവദ്യദ്വികൃതസ്യ ദൃഷ്ടം സ്വസ്വാമ്യഭാവോ ധ്രുവ ഈഡേ യത്ര തർഹ്യുച്യതേ അസൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവദ്യത്വികൃതസ്യ ദൃഷ്ടം സ്വസാമ്യഭാവോ ധ്രുവൈഡ്യ യത്ര തർഹ്യുച്യതേ സൗ വിധികൃത്യ യോഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചെല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തനം പകർത്താം. വിവർത്തനം ഭാവാർത്ഥിച്ച് പ്രാർത്ഥിച്ച്, എന്റെ പ്രിയപ്പെട്ട രാജാവേ, മരിച്ചതിന് തുല്യം ജീവിക്കുന്നവനെന്ന് അനാവശ്യമായി അങ്ങ് എന്നെ കുറ്റപ്പെടുത്തി. ഇക്കാര്യത്തിൽ എനിക്കൊന്നേ പറയാനുള്ളൂ. അതായത്, ഭൗതികമായ എല്ലാറ്റിനും ഒരു ആരംഭവും അവസാനമുണ്ട്. നീ രാജാവും യജമാനുമാണെന്ന് സ്വയം ചിന്തിക്കുകയും എന്നോട് ആജ്ഞാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ ഈ പദവികൾ താൽക്കാലികങ്ങളാണ്. ഇന്ന് നീ രാജാവും ഞാൻ നിന്റെ സേവകനുമാണ്. പക്ഷേ ഈ അവസ്ഥ മാറിയേക്കാൻ ഞാൻ യജമാനും നീ സേവകനുമായെന്നും വരാം. ഈശ്വരേച്ഛയാൽ സൃഷ്ടിക്കപ്പെടുന്ന താൽക്കാലിക പരിസ്ഥിതികളാണ് ഇവയൊക്കെ. ഭാവാർത്ഥം ആ ഒരു സ്ലൈഡ് ഇതിൽ മിസ്സായിട്ടുണ്ട്. ഭൗതിക അസ്തിത്വത്തിലെ ക്ലേശങ്ങളുടെ അടിസ്ഥാന തത്വം ശരീരസങ്കല്പമാണ്. കലിയുഗത്തിൽ പ്രത്യേകിച്ചും ജനങ്ങൾ ആധ്യാത്മിക ജ്ഞാനമില്ലാത്തവരാകിയാൽ ശരീരം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നതാണെന്നും ആത്യന്തികമായ മാറ്റത്തെയാണ് മരണം എന്ന് വിളിക്കുന്നതെന്നും അവർക്കറിയില്ല. ഒരുവന്റെ കർമ്മത്തിനനുസരിച്ച് അവൻ ഈ ജന്മത്തിൽ ഒരു രാജാവും അടുത്ത ജന്മത്തിൽ ഒരു നായയും ആയേക്കാം. ഭൗതിക പ്രകൃതിയുടെ സമ്മർദ്ദ നിമിത്തം ജീവാത്മാവ് സദാ അഗാധമായ നിദ്രയിലാണ്. ഒരിക്കൽ ഒരു തരത്തിലുള്ള അവസ്ഥയിലേക്ക് നിവേശിക്കപ്പെടുന്ന അവൻ വീണ്ടും ഒരിക്കൽ മറ്റൊരു തരത്തിലുള്ള അവസ്ഥയിലാക്കപ്പെടുന്നു. ബദ്ധജീവിതം ആത്മസാക്ഷാത്കാരവും ജ്ഞാനവും ഇല്ലാതെ തുടരുകയും ഒരുവൻ സ്വയം അവനൊരു രാജാവാണെന്നും സേവകനാണെന്നും അതല്ലെങ്കിൽ ഒരു നായയാണെന്നും പൂച്ചയാണെന്നും അവകാശപ്പെടുകയും ചെയ്യുന്നു. പരമോന്നതമായ ക്രമീകരണത്താൽ നടക്കുന്ന വിഭിന്നങ്ങളായ പരിണാമങ്ങൾ മാത്രമാണിവ. അത്തരം താൽക്കാലിക ശരീരസങ്കല്പങ്ങളാൽ ഒരുവൻ തെറ്റായി നയിക്കപ്പെടരുത്. എല്ലാവരും തന്നെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലായതിനാൽ വാസ്തവത്തിൽ ഈ ഭൗതിക ലോകത്തിൽ ആരും യജമാനനല്ല. അതിനാൽ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ് ആത്യന്തിക യജമാനൻ. ചൈതന്യ ചരിതാമത്തിൽ വിശദീകരിച്ചിട്ടുള്ളതുപോലെ ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ ഭൃത്യ. കൃഷ്ണൻ മാത്രമാണ് യജമാൻ, മറ്റുള്ളവരെല്ലാം അദ്ദേഹത്തിന്റെ ഭൃത്യന്മാരാണ്. പരമോന്നതനായ ഭഗവാനുമായുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മുടെ വിസ്മൃതി ഭൗതിക ലോകത്തിൽ നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാക്കും. 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശേഷബുദ്ധിർ വിവരം മനാക്ഷ പശ്യാമയന്ന വ്യവഹാരതോന്യകൈശ്വരസ്തത്ര കിമീശിതവ്യം തഥാ വിരാജൻ കരവാമ കിം തേ. വിശേഷബുദ്ധിർവിവരം മനാക്ഷ പശ്യാമയന്ന വ്യവഹാരതോന്യകൈശ്വരസ്തത്ര കിമീശിതവ്യം തഥാ വിരാജൻ കരവാമ കിം തേ. നേരത്തെ ചൊല്ലാം. സിന്ധു സി കെ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധിർവിവരം മനാഗ്ച പശ്യാമയന്ന വ്യവഹാരോ അന്യത് ക ഈശ്വരസ്തത്ര കിമീശിതവ്യം തഥാപി രാജൻ കരവാമ കിം ദേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലുക. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലുക. നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധിർവിവരം മനാക്ഷ പശ്യാമയന്ന വ്യവഹാരതോന്യത് കൈശ്വരസ്തത്ര കിമീശിതവ്യം തഥാതിരാജൻ കരവാമ കിം തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലാഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധേർവിവരം മനാച്ച പശ്യാമയന്ന വ്യവഹാരതോന്യത് ക ഈശ്വരസ്തത്ര കിമീശിതവ്യം തഥാ വിരാജൻ കരവാമ കീം തേ. ഹരേ കൃഷ്ണ പ്രഭുജി. മംഗളദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധിർവിവരം മനഃ പശ്യാമയന്ന വ്യവഹാരതോന്യത് കായീശ്വരസ്തത്ര കിമീശിതവ്യം തഥാഭിരാജൻ കരവാമ കിം തേ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമ ഹരേ പ്രഭുജി. കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധിർവിവരം മനഃ പശ്യാമയന്ന വ്യവഹാരതോന്യത് കൈശ്വരസ്തത്ര കിമീശിതവ്യം തഥാ വിരാജൻ കരവാമ കിം തേ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധിർവിവരം മനാച്ച പശ്യാമയന്ന വ്യവഹാരതോന്യത് കായീശ്വരസ്തത്ര കിമീശ തഥാ വിരാജൻ കരവാമ കിം തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദാസി മാതാജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധേർവിവരം മനാച്ച പശ്യാമയന്ന വ്യവഹാരതോന്യത് ക ഈശ്വരസ്തത്ര കിമീശിതവ്യം തഥാഭിരാജൻ കരവാമ കിം തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധിർവിവരം മനാച്ച പശ്യാമയന്ന വ്യവഹാരതോന്യത് ക ഈശ്വരസ്തത്ര കിമീശിതവ്യം തഥാഭിരാജൻ കരവാമ കിം തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി. ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാം. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധേർവിവരം മനാക്ഷ പശ്യാമയന്ന വ്യവഹാരതോ അന്യത് കൈശ്വരസ്തത്ര കിമീശിതവ്യം തഥാപി രാജൻ കരവാമ കിം തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. ചിത്രാജി മാതാജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധേർവിവരം മനാച്ച പശ്യാമയന്യ വ്യവഹാരതോന്യത് കൈശ്വരസ്തത്ര കിമീശിതവ്യം തഥാപി രാജൻ കരവാമ കിം തേ. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയജി മാതാജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ വിശേഷബുദ്ധിർവിവരം മനാച്ച പശ്യാമയന്ന വ്യവഹാരതോന്യത് കൈശ്വരസ്തത്ര കിമീശിതവ്യം തഥാപി രാജൻ കരവാമ കിം തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട രാജാവേ,
നീ രാജാവും ഞാൻ വൃത്യനുമാണെന്ന് നീ ഇപ്പോഴും ചിന്തിക്കുന്നുവെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് നീ ആജ്ഞാപിച്ചാൽ ഞാൻ ചെയ്യാം. ഈ തരംതിരിവ് താൽക്കാലികമാണെന്നും അത് പ്രയോഗത്തിൽ നിന്നും അഥവാ രീതികളിൽ നിന്നും ഉടലെടുക്കുന്നതാണെന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയും. മറ്റൊരു കാരണവും ഞാൻ കാണുന്നില്ല. ആ രീതിയിൽ വരുമ്പോൾ ആരാണ് യജമാനൻ, ആരാണ് ഭൃത്യൻ? എല്ലാവരും ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ നിർബന്ധിതരാകും. ആകയാൽ ആരും യജമാനനല്ല, ഭൃത്യനുമല്ല. എന്നിരുന്നാലും നീ യജമാനും ഞാൻ ഭൃത്യനുമാണെന്ന് നീ കരുതുന്ന പക്ഷം ഞാൻ അത് അംഗീകരിക്കാം. ദയവായി എന്നോട് ആജ്ഞാപിച്ചാലും നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നു, അഹം മമേതിഹി. ഒരുവൻ ചിന്തിക്കുന്നു, ഞാൻ ഈ ശരീരമാണ്, ഈ ശരീരവുമായി ബന്ധപ്പെട്ട നിലയിൽ അവൻ എൻ്റെ യജമാനനാണ്, അവൻ എൻ്റെ ഭൃത്യനാണ്, അവൾ എൻ്റെ പത്നിയാണ്, അവൻ എൻ്റെ പുത്രനാണ്. ഈ സങ്കല്പങ്ങളെല്ലാം ശരീരത്തിന്റെ അനിവാര്യമായ മാറ്റവും ഭൗതിക പ്രകൃതിയുടെ ക്രമീകരണ നിമിത്തം താൽക്കാലികങ്ങളാണ്. സമുദ്രത്തിലെ തിരമാലകൾക്കിടയിൽ ഒഴുകുന്ന കച്ചിത്തുരുമ്പുകൾ പോലെ നാം ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. തിരമാലകളുടെ നിയമങ്ങൾ ഈ വൈക്കോൽ തുരുമ്പുകളെ നിശ്ചയമായും വേർപെടുത്തും. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും അജ്ഞതയുടെ തിരമാലകളിൽ പ്രവഹിക്കുന്നു. ഭക്തി വിനോദ ഠാക്കൂറാൽ വിവരിക്കപ്പെട്ടിട്ടുള്ളതുപോലെ नीचे माया रावसे याचा वेसे काचहा बुडू बुबाई जीव कृष्ण दासा ए വിശ്വാസ കർലെത്ത ആര ദുഃഖനായി. എല്ലാ സ്ത്രീ പുരുഷന്മാരും ഭൗതിക പ്രകൃതിയുടെ തിരമാലകളിൽ കച്ചിത്തുരുമ്പുകളെ പോലെ ഒഴുകുകയാണെന്ന് ഭക്തി വിനോദ ഠാക്കൂർ പ്രസ്താവിക്കും. തങ്ങൾ കൃഷ്ണന്റെ ശാശ്വത സേവകരാണെന്ന അവബോധത്തിലേക്ക് ഉയരുന്ന വർഷം ഈ ഒഴുകി അലയുന്ന അവസ്ഥയ്ക്ക് അന്ത്യം വരുത്തുവാൻ അവർക്ക് കഴിയും. ഭഗവത്ഗീത 3:37 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ. രജോ ഗുണം മൂലം നാം പല കാര്യങ്ങളും ആഗ്രഹിക്കുകയും നമ്മുടെ അഭിലാഷങ്ങൾക്ക് അഥവാ ആകാംക്ഷകൾക്കനുസരിച്ച് പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞപ്രകാരം ഭൗതിക പ്രകൃതി നമുക്ക് ഒരു പ്രത്യേക ശരീരം നൽകുകയും ചെയ്യും. നാം കുറെ സമയത്തേക്ക് യജമാനായോ സേവകനായോ അഭിനയിക്കുന്നു. ആരുടെയോ സംവിധാനത്തിന് കീഴിൽ വേദിയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കളെ പോലെ നമ്മൾ മനുഷ്യരൂപത്തിലായിരിക്കുമ്പോൾ ഈ വിവരം കെട്ട അഭിനയത്തിന് വിരാമം ഇടണം. കൃഷ്ണാബോധം എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ യഥാർത്ഥ വ്യവസ്ഥാപിത പദവിയിലേക്ക് ഉയരണം. അപ്പോൾ യഥാർത്ഥ യജമാനൻ ഭൗതിക പ്രകൃതിയാണ്. ദേവീ യേഷാ ഗുണമയി മമമായ ദുരത്യ. ഭഗവത്ഗീത 7:14. ഭൗതിക പ്രകൃതിയുടെ വശീകരണത്തിൽ നാം യജമാന്മാരായും ഭൃത്യന്മാരായും വർത്തിക്കുന്നു. പക്ഷേ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാലും അദ്ദേഹത്തിന്റെ ശാശ്വത സേവകരാലും നിയന്ത്രിക്കപ്പെടാൻ നാം സമ്മതിക്കുന്ന വർഷം നമ്മുടെ ഈ താൽക്കാലിക അവസ്ഥയ്ക്ക് അസ്തിത്വമില്ലാതാവും. പ്രഭുപാദ് 13-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉന്മത്തമത്ത ജഡവ സമസ്താം ഗതസ്യ മേ വീരചികിത്സിതേന അർത്ഥഖ്യാൻ ഭവദാശിഷ്യതേന ശബ്ദപ്രമത്തസ്യ ച വിഷ്ടകേശഃ. ഉന്മത്തമത്ത ജഡവത് സ്വസംസ്ഥാം ഗതസ്യ മേ വീരചികിത്സിതേന അർത്ഥഖ്യാൻ ഭവദാശിഷ്യതേന ശബ്ദപ്രമത്തസ്യ ച വിഷ്ടകേശഃ. ഉത്തരം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. എന്റെ പ്രിയപ്പെട്ട രാജാവേ, എടാ വിഡ്ഢി, മന്ദ, ആർത്തി പിടിച്ചവനെ, ഞാൻ നിന്നെ ശിക്ഷിക്കാൻ പോകുന്നു. അപ്പോൾ നീ എന്റെ യഥാർത്ഥ ബോധത്തിലേക്ക് വരും എന്നൊക്കെ നീ പറഞ്ഞു. ഇക്കാര്യത്തിൽ ഞാൻ പറയട്ടെ, മന്ദനെ പോലെയും ബദിരനെ പോലെയും മൂകനെ പോലെയും തോന്നിക്കുന്നുവെങ്കിലും വാസ്തവത്തിൽ ഞാൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയാണ്. എന്നെ ശിക്ഷിച്ചത് കൊണ്ട് നിനക്കെന്ത് നേടാൻ കഴിയും? നീ കണക്ക് കൂട്ടിയതുപോലെ ഞാനൊരു ഭ്രാന്തനാണെങ്കിൽ
നിന്റെ ശിക്ഷ ഒരു ചത്ത കുതിരയെ തല്ലുന്നതിന് തുല്യമായി തീരും. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ഒരു ഭ്രാന്തനെ ശിക്ഷിക്കുന്നത് കൊണ്ട് അവന്റെ ഭ്രാന്ത് ഭേദമാകില്ല. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും ഭൗതികാവസ്ഥയിൽ നിന്ന് ആർജിക്കുന്ന തെറ്റായ പ്രതിച്ഛായകൾക്ക് കീഴിൽ ഭ്രാന്തരായ മനുഷ്യനെ പോലെ വർത്തിക്കുന്നു. ഉദാഹരണത്തിന് ഒരു മോഷ്ടാവിന് മോഷണം നന്നല്ലെന്നും മോഷ്ടിക്കുന്നവൻ ഈശ്വരനാലോ രാജാവിനാലോ ശിക്ഷിക്കപ്പെടുമെന്നും അറിയാമെങ്കിലും മോഷ്ടാക്കൾ പോലീസിനാൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതും ശിക്ഷിക്കപ്പെടുന്നതും അവൻ കാണാറുണ്ടെങ്കിലും അവൻ വീണ്ടും വീണ്ടും മോഷണം നടത്തുന്നു. മോഷ്ടിച്ചാൽ സന്തോഷം ലഭിക്കുമെന്ന ചിന്തയാൽ അവൻ പീഡിപ്പിക്കപ്പെടുന്നു. ഇതൊരു ഭ്രാന്തിന്റെ ഒരു ലക്ഷണമാണ്. ആവർത്തിച്ച് ശിക്ഷിക്കപ്പെട്ടാലും മോഷ്ടാവിനെ അവന്റെ മോഷ്ടിക്കുന്ന ശീലം ഉപേക്ഷിക്കുവാൻ കഴിയുന്നില്ല. അതിനാൽ അവനെ ശിക്ഷിക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ടാകുന്നില്ല. 14 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏതാവദനുവാദ പരിഭാഷയാ പൃഥ്വിധീര മുനിവര ഉപശമശീല ഉപരതനാത്മ്യനിമിത്ത ഉപഭോഗേന കർമാരബ്ധം വ്യാപനയൻ രാജയാനപീതോ വാഹ. ശ്രീശുക ഉവാച ഏതാവദാനുവാദ പരിഭാഷയാ പൃഥ്വിധീര്യ മുനിവര ഉപശമശീല ഉപരതനാത്മ്യനിമിത്ത ഉപഭോഗേന കർമാരബ്ധം വ്യാപനയൻ രാജയാനപീതോ വാഹ. ശുകദേവ് ഗോസ്വാമി പറഞ്ഞു, അല്ലയോ പരീക്ഷിത്ത് മഹാരാജാവേ, ഗണരാജാവ് ശ്രേഷ്ഠ ഭക്തനായ ജഡഭരതനെ കഠിന വാക്കുകളാൽ ശാസിച്ചപ്പോൾ ശാന്തനായ ആ സന്യാസ വ്യക്തിത്വം അതെല്ലാം സഹിച്ച് ഉചിതമായി മറുപടി നൽകി. ആത്മീയതയുടെ കാരണം ശരീരസങ്കല്പമാണ്. ജഡഭരതൻ ആ മിഥ്യാസങ്കല്പത്താൽ ബാധിതനായിരുന്നില്ല. സ്വാഭാവികമായും വിനയാന്വിതനായിരുന്ന അദ്ദേഹം സ്വയം ഒരു മഹാഭക്തനായി കരുതാതിരിക്കുകയും തന്റെ കഴിഞ്ഞ കർമ്മങ്ങളുടെ ഫലങ്ങളായ ക്ലേശങ്ങൾ സഹിക്കുവാൻ തയ്യാറാവുകയും ചെയ്തു. പല്ലക്ക് ചുമക്കുന്നതിലൂടെ താൻ മുമ്പ് ചെയ്തിട്ടുള്ള തെറ്റുകളുടെ പ്രതികർമ്മങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്തതെന്ന് ഒരു സാധാരണ വ്യക്തിയെ പോലെ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും പല്ലക്ക് ചുമക്കുവാൻ തുടങ്ങി. ഭഗവാന്റെ ഒരു ശ്രേഷ്ഠ ഭക്തൻ താനൊരു പരമഹംസനോ മുക്തനായ വ്യക്തിയോ ആണെന്ന് ഒരിക്കലും ചിന്തിക്കുകയില്ല. അവൻ എല്ലായ്പ്പോഴും ഭഗവാന്റെ ഒരു വിനീത ഭക്തനായി തുടരും. ഏത് പ്രതികൂലാവസ്ഥയിലും അവൻ തൻ്റെ കഴിഞ്ഞ ജീവിതത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങളായ ക്ലേശങ്ങൾ അനുഭവിക്കുവാൻ സജ്ജനാകും. പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതിൽ അവൻ ഒരിക്കലും ഭഗവാനെ കുറ്റപ്പെടുത്താറില്ല. ഉന്നതനായ ഒരു ഭക്തന്റെ ലക്ഷണങ്ങളാണിത്. തത്തേനുകമ്പാം സുസമീഷമാനഹ. ഒരു ഭക്തൻ പ്രതികൂലാവസ്ഥകൾ സഹിക്കുമ്പോൾ ഈ പ്രതികൂലാവസ്ഥകളെല്ലാം ഭഗവാൻ നൽകുന്ന ആനുകൂല്യങ്ങളാണെന്ന് കരുതും. അവൻ ഒരിക്കലും തന്റെ യജമാനോട് കോപിക്കുകയില്ല. യജമാനൻ നൽകുന്ന ഏത് പദവിയിലും അവൻ എപ്പോഴും സംതൃപ്തനായിരിക്കും. ഏതൊരു രീതിയിലും അവൻ ഭക്തിയുത സേവനത്തിലുള്ള അവന്റെ കർമ്മം തുടരുന്നു. അത്തരമൊരു വ്യക്തിക്ക് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടക്കം ഉറപ്പാണ്. ശ്രീമദ് ഭാഗവതം 10:14 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ തത്തേനുകമ്പാം സുസമീഷമാണോ ഭുജാനയേവാത്മകൃതം വിപാകം ഹൃദ്വാത്മപൂർവിർവിദധാൻ നമസ്തേ ജീവേദയോ മുക്തിപദേ സദയാപ. ബ്രഹ്മാവ് പറയുന്നതാണ് ഈ വാക്കുകൾ. തത്തേനുകമ്പാം സുസമീഷമാണോ ഭുജാനയേവാത്മകൃതം വിഭാഗം ഹൃദ്വാത്മപൂർവിർവിദധാൻ നമസ്തേ ജീവേദേ മുക്തിപദേ സദയാപ.
എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ അകാരണമായ കാരുണ്യം തനിക്ക് മേൽ ചൊരിയപ്പെടാൻ നിരന്തരം കാത്തിരിക്കുകയും തന്റെ കഴിഞ്ഞ കാല തെറ്റുകളുടെ ഫലങ്ങളായ ക്ലേശങ്ങൾ അനുഭവിക്കുകയും ഹൃദയത്തിന്റെ അഗാധകളിൽ നിന്നും അങ്ങേക്കായി ആദര പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരുവൻ തീർച്ചയായും മോക്ഷത്തിന് യോഗ്യനാണ്. കാരണം അത് അവന്റെ ശരിക്കുമുള്ള അവകാശമാണ്. ശ്രീ പ്രഭുപാദ് കീ ജയ്. നമുക്ക് 15-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ തചാപി പാണ്ഡവേയ സിന്ധു സൗവീരപതിസ്തത്വജിജ്ഞാസായാം സമ്യക് ശ്രദ്ധയാധികൃതാധികാരസ്തൃദയ ഗ്രന്ഥിമോചനം ദ്വിജവച ആശ്രിത്യ ബഹുയോഗ ഗ്രന്ഥസമ്മതം ത്വരയാവരുഹ്യ ശിരസാ പാദമൂലമുപസൃതഃ ക്ഷമാപയൻ വിഗത നൃപദേവസ്മയ ഉവാച സചാഭി പാണ്ഡവേയ സിന്ധു സൗവീരപതിസ്തത്വ ജിജ്ഞാസായാം സമ്യക് ശ്രദ്ധയാധികൃതാധികാരസ്തൃഹൃദയ ഗ്രന്ഥിമോചനം ദ്വിജവച ആശ്രിത്യ ബഹുയോഗ ഗ്രന്ഥസമ്മതം ത്വരയാവരുഹ്യ ശിരസാ പാദമൂലമുപസൃതഃ ക്ഷമാപയൻ വിഗത നൃപദേവസ്മയ ഉവാച. വചനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജി. സുഖദേവ ഗോസ്വാമി തുടർന്നു, അല്ലയോ പാണ്ഡുകുല ശ്രേഷ്ഠ, അഥവാ പരീക്ഷിത് മഹാരാജാവേ, സിന്ധു സൗവീര രാജ്യങ്ങളുടെ രാജാവായിരുന്ന രഘുഗണ മഹാരാജാവ് നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള സംവാദത്തിൽ വളരെ വിശ്വാസമുള്ളവനായിരുന്നു. അപ്രകാരം യോഗ്യനായിരുന്ന അവൻ എല്ലാ നിഗൂഢ യോഗശാസ്ത്രങ്ങളും അംഗീകരിച്ചിട്ടുള്ളതും ഹൃദയത്തിലെ കെട്ടിശിഥിലമാക്കുന്നതുമായ തത്വശാസ്ത്ര വിവരണം ജഡഭരതനിൽ നിന്നും ശ്രവിച്ചു. അപ്രകാരം താനൊരു രാജാവാണെന്നുള്ള അവന്റെ ഭൗതിക സങ്കല്പം നശിച്ചു. അവൻ പെട്ടെന്ന് പല്ലക്കിൽ നിന്നിറങ്ങി മഹാബ്രാഹ്മണനായ ജഡഭരതനെതിരെ പറഞ്ഞ നിന്ദാവചനങ്ങൾ ക്ഷമിക്കത്തക്ക വിധം അവന്റെ മുന്നിൽ വീണ് ആ പാദങ്ങളിൽ ശിരസർപ്പിച്ചു. അനന്തരം താഴെ പറയും പോലെ പ്രാർത്ഥിച്ചു. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കീ ജയ്. ഭഗവത്ഗീത 4:2 ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഃ സകാലേ നേഹ മഹദാ യോഗോ നഷ്ട പരന്തപ. ശിഷ്യ പരമ്പരയിലൂടെ ലഭിച്ച ഈ പരമോന്നത ശാസ്ത്രം രാജർഷികൾ അതേ രീതിയിൽ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ കാലാന്തരത്തിൽ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഈ ശാസ്ത്രം നഷ്ടമാവുകയും ചെയ്തു. ശിഷ്യ പരമ്പരയിലൂടെ രാജകീയ ഭരണകൂടവും മഹർഷിമാരുടെ അഥവാ രാജർഷികളുടെ തലത്തിലായിരുന്നു. മുമ്പ് ജീവിതത്തിന്റെ തത്വശാസ്ത്രവും പൗരന്മാരെ എങ്ങനെയാണ് ആ തലത്തിലേക്ക് കൊണ്ടുവരേണ്ടതെന്നും മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. മറ്റു വാക്കുകളിൽ ജനങ്ങളെ ജനമൃതികളുടെ ആവർത്തനങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നത് എങ്ങനെയെന്ന് അവർക്കറിയാമായിരുന്നു. ദശരഥ മഹാരാജാവ് അയോധ്യ ഭരിക്കുമ്പോൾ ഒരു നാൾ ഒരു രാക്ഷസനെ വധിക്കുന്നതിന് വേണ്ടി രാമചന്ദ്ര ഭഗവാനെയും ലക്ഷ്മണനെയും വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ വിശ്വാമിത്ര മഹർഷി രാജധാനിയിൽ ചെന്നു. മഹർഷിയെ സ്വീകരിക്കുമ്പോൾ ദശരഥ മഹാരാജാവ് ഇപ്രകാരം ചോദിച്ചു, ഐഹിഷ്ടം യത്തത് പുനർജന്മജയായ. ജനന മരണങ്ങളുടെ ആവർത്തനത്തെ അതിജീവിക്കുവാനുള്ള ഉദ്യമത്തിൽ എല്ലാം ശരിയായി നടക്കുന്നുണ്ടല്ലോ എന്നായിരുന്നു ചോദ്യം. ഈ ആശയത്തിന്റെ അടിത്തറയിലായിരുന്നു വൈദിക സംസ്കാരത്തിന്റെ സമഗ്ര പ്രക്രിയകൾ. ജനവികൃതികളുടെ ആവർത്തനത്തെ കീഴടക്കുന്നത് എങ്ങനെയെന്ന് നാം നിശ്ചയമായും അറിഞ്ഞിരിക്കണം. രഘുഗണ മഹാരാജാവിനും ജീവിതത്തിന്റെ ലക്ഷ്യം അറിയാമായിരുന്നു. അതിനാൽ ജഡഭരതൻ അവന്റെ മുന്നിൽ ജീവിതത്തിന്റെ തത്വശാസ്ത്രം അവതരിച്ചപ്പോൾ അവൻ അത് വളരെ വേഗം അംഗീകരിച്ചു. ഇതാണ് വൈദിക സമൂഹത്തിന്റെ അടിത്തറ. വൈദിക ലക്ഷ്യത്തെക്കുറിച്ച് പൂർണ്ണ അവബോധമുണ്ടായിരുന്ന പണ്ഡിതരും ബ്രാഹ്മണരും സന്യാസികളും മുനിമാരും ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നത് എങ്ങനെയെന്ന് രാജഭരണകൂടത്തെ ഉപദേശിക്കുകയും അവരുടെ സഹകരണത്തോടെ പൊതുജനങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. ആയതിനാൽ സർവവും വിജയപ്രദമായിരുന്നു. രഘുഗണ മഹാരാജാവ് മനുഷ്യ ജീവിതത്തിന്റെ മൂല്യം അറിയുന്ന ഈ പരിപൂർണത സ്വായത്തമാക്കിയിരുന്നു. ആയതിനാൽ ജഡഭരതനെതിരെ നിന്ദ്യ വാക്കുകൾ പ്രയോഗിച്ചതിൽ പാശ്ചാത്തപിച്ച അവൻ പല്ലക്കിൽ നിന്നും വേഗം താഴെ ഇറങ്ങി മാപ്പു ലഭിക്കുന്നതിനും ബ്രഹ്മജിജ്ഞാസ അഥവാ ആത്യന്തിക സത്യത്തെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ
ബ്രഹ്മജിജ്ഞാസ എന്നറിയപ്പെടുന്ന ജീവിത മൂല്യങ്ങളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ജഡഭരതന്റെ പങ്കജപാദങ്ങളിൽ വീണുന്ന ശിരസ് നമിച്ചു. ഇന്ന് ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ജീവിത മൂല്യങ്ങളെ കുറിച്ച് അജ്ഞരാണ്. തത്ഫലമായി അവർ വൈദിക ജ്ഞാനം പ്രചരിപ്പിക്കുവാനുള്ള വിശുദ്ധ വ്യക്തികളുടെ ഉദ്യമങ്ങളെ അനാദരിക്കുക മാത്രമല്ല ആധ്യാത്മികതയുടെ പ്രചരണത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ആയതിനാൽ മുമ്പത്തെ രാജകീയ ഭരണകൂടങ്ങൾ സ്വർഗതുല്യവും ഇന്നത്തെ ഭരണകൂടങ്ങൾ നരകതുല്യവുമാണെന്ന് ഒരുവൻ പറഞ്ഞാൽ അത് തെറ്റാവില്ല. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. प्रभुपाद की जय, गुरु महाराज की जय, जय गुरु प्रेमानंद हरे को. ഇന്നലെ നമ്മൾ അവസാനമായിട്ട് നിർത്തിയിട്ടുള്ളത് ശരിയായ രീതിയിൽ പല്ലക്ക് ചുമക്കാത്ത ജഡഭരതനെ കുറിച്ച് പരിഹസിക്കുന്ന തരത്തിൽ സംസാരിക്കുകയാണ് രഘുഗണ മഹാരാജ. അല്ലെ, നീ ഒരു ജീവനില്ലാത്തവനെ പോലെ അല്ലെ അഭിനയിക്കുന്നു, നിനക്ക് ഇത്ര എന്താ പറയാ നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ടായിട്ടും ആരോഗ്യമില്ലാത്തവനെ പോലെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അതിന് മറുപടി ആയിട്ട് ജഡഭരതൻ പറയുകയും ചെയ്തു അല്ലെ, എന്റെ ശരീരത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്, ഞാൻ ശരീരമല്ല അല്ലെ, അതുകൊണ്ട് ഞാൻ പല്ലക്ക് ചുമക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയാണ്, ഞാനല്ല, ഞാൻ ആത്മാവാണ് അല്ലെ, എന്റെ ശരീരമാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത്. ഓ 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പ്രിയപ്പെട്ട രാജാവെ, മരിച്ചതിന് തുല്യം ജീവിക്കുന്നവനെന്ന് അനാവശ്യമായി അങ്ങനെ കുറ്റപ്പെടുത്തി. ഇക്കാര്യത്തിൽ എനിക്ക് ഒന്നേ പറയാനുള്ളത്, അതായത് ഭൗതികമായ എല്ലാറ്റിനും ഒരു ആരംഭവും അവസാനവും. നീ രാജാവും യജമാനുമാണ്, സ്വയം ചിന്തിക്കുകയും എന്നോട് ആജ്ഞാപിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ ഈ പദവി താൽക്കാലികങ്ങളാണ്. ഇന്ന് നീ രാജാവും ഞാൻ നിന്റെ സേവകനുമാണ്. പക്ഷേ ഈ അവസ്ഥ മാറിയേക്കാം, ഞാൻ യജമാനും നീ സേവകനുമായെന്നും വരാം. ഈശ്വരേച്ഛയാൽ സൃഷ്ടിക്കപ്പെടുന്ന താൽക്കാലിക പരിതസ്ഥിതികളാണ് ഇവയൊക്കെ. ജഡഭരതൻ പറയുന്നു, ഇപ്പൊ ഒരു രാജാവിനോട് സംസാരിക്കുവാൻ അത്രയും ധൈര്യം വേണം അല്ലെ. രാജാവിൻ്റെ അടുക്ക ചില എന്താ ആയുധങ്ങളൊക്കെ ഉണ്ട്, വാളൊക്കെ എടുത്തിട്ട് ഒരു വെട്ടും ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അല്ലെ. എന്നാൽ ജഡഭരതൻ അറിയാൻ ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. അദ്ദേഹം എന്തെങ്കിലും എന്റെ ശരീരത്തിന് അപകടങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ആ ശരീരം ഇല്ലാതാക്കിക്കോട്ടെ, എന്നാലും ഭയമില്ല അല്ലെ. ഇത്രയും ധൈര്യത്തോടെ രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ടാണ് ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പോ എന്താ പറയുന്നത്, നിങ്ങൾ പറയുന്നത് ഞാൻ ജീവിച്ചിരിക്കുന്നപ്പോഴും മരിച്ചതിന് തുല്യമായിട്ടാണ് ജീവിക്കുന്നത് എന്ന്, ഒരു ശവത്തെ പോലെയാണ് ജീവിക്കുന്നത്, ഒരു ജീവനില്ലാത്ത പോലെ പല്ലക്ക് ചുമക്കാതിരിക്കുന്നത് എന്ന് അല്ലെ. അപ്പൊ അതിനെ ജഡഭരതൻ പറയുന്നു, എല്ലാറ്റിനും ഒരു തുടക്കവും ഒടുക്കവും ഉണ്ട് എന്നുള്ളത്. ഭൗതികമായിട്ടുള്ള എല്ലാറ്റിനും ഒരു ആരംഭവും അവസാനവും അല്ലെ. എല്ലാം നശിക്കുന്നതാണ് അല്ലെ. എന്നാൽ ആത്മാവ് അല്ലെ, അത് ഭഗവാന്റെ അംശമാണ്, അതുകൊണ്ട് തന്നെ അത് ശാശ്വതമായിട്ടുള്ളതാണ്. ബാക്കി ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാറ്റിനും നാശമുള്ളതാണ്, എല്ലാറ്റിനും ഒരു തുടക്കവും
കൊടുക്കുന്നുണ്ട്. ഭൗതികമായിട്ടുള്ള പദവികളും അതും താൽക്കാലികങ്ങളാണ്. ഒരു രാജാവ്, ദേവഗണ രാജാവ് കഴിഞ്ഞ ജന്മം എന്തായിരുന്നു എന്ന് അറിയില്ല അല്ലെ. ഇപ്പോഴും ദേവഗണ രാജാവാണ്, അടുത്ത ജന്മം എന്തായി തീരും എന്നും പറയാൻ സാധിക്കില്ല അല്ലെ. അപ്പോ അതുകൊണ്ട് ഈ സ്ഥാനങ്ങളൊക്കെ താൽക്കാലികങ്ങളാണ് എന്ന് ജഡഭരതൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇതു അവസ്ഥ മാറിയേക്കാം. ഈശ്വരേച്ഛയാൽ സൃഷ്ടിക്കപ്പെടുന്ന താൽക്കാലിക പരിതസ്ഥിതികളാണ് ഇവയൊക്കെ. അല്ലേ? പൂന്താന തിരുമേനിയുടെ ആ ജ്ഞാനപ്പാനയിലാകുന്നു കൃപ കൂടാതെ ജനങ്ങൾക്കൊക്കെ ദ്രോഹങ്ങൾ ചെയ്യുന്ന നിർബന്ധത്ത് കൃമിയായി പിറക്കുന്നു എന്ന് പറഞ്ഞല്ലേ. ഒരു രാജാവ് ചത്തിട്ട് തന്നെ അടുത്ത ജന്മം ഒരു കൃമിയായിട്ട് മാറാം അല്ലെ, വേറെ എന്തെങ്കിലും പട്ടിയാവാൻ. അപ്പോ ഇതിന് യാതൊരു ഗ്യാരണ്ടിയില്ല അടുത്ത ജന്മം ഒരു രാജാവാണെന്നല്ലേ. ഇപ്പോഴും തൽക്കാലത്തേക്ക് അദ്ദേഹത്തിന്റെ കർമ്മഫലത്തിനനുസരിച്ചിട്ട് ലഭിച്ചിട്ടുള്ള ഒരു പദവിയാണിത് അല്ലെ. അപ്പൊ അതുകൊണ്ട് ആരും ഇവിടെ രാജാവും ഭൃത്യനുമൊന്നുമല്ല, യജമാനും ഭൃത്യനുമല്ല. യഥാർത്ഥ യജമാനൻ എന്ന് പറയുന്നത്, എല്ലാവരുടെയും യജമാനൻ എന്ന് പറയുന്നത് ഭഗവാനാണ് എന്ന് പറയുന്നത്. ഏകല ഈശ്വര കൃഷ്ണ ആരസഭ ഭൃത്യ ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നു. ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ, അത് കൃഷ്ണനാണ്. മറ്റുള്ളവരൊക്കെ കൃഷ്ണന്റെ സേവകരാണ്, ഭഗവാന്റെ സേവകരാണ്, ഭഗവാന്റെ ഭൃത്യരാണ്. എല്ലാ ദേവീദേവന്മാരും എല്ലാവരും ഒരേ ഒരു ഈശ്വരൻ എന്ന് പറയുന്നത് കൃഷ്ണൻ മാത്രമാണ്. എന്നാൽ ചെറിയ ചെറിയ പദവികൾ, ഇതുപോലുള്ള രാജാവിന്റെ പദവിയൊക്കെ കിട്ടുമ്പോൾ ഞാനാണ്, അഹങ്കാരം കൊണ്ട് എന്താ വിചാരിക്കുന്നത്, ഞാനാണ് യജമാനൻ, ഞാനാണ് എല്ലാറ്റിന്റെയും പാലകൻ എന്നൊക്കെ അല്ലെ. ഭഗവത്ഗീതയിൽ പഠിച്ചു, രാജാവ് എന്ന് പറയുന്നത്, യഥാർത്ഥ ധർമ്മിഷ്ഠനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതീതിയാണ് അല്ലെ. എന്നാൽ പല രാജാക്കന്മാരും അങ്ങനെയല്ല അല്ലെ. ധാരാളം അസുരന്മാരായിട്ടുള്ള രാജാക്കന്മാരുണ്ടായിരുന്നു അല്ലെ, രാവണനും കംസനും മറ്റുള്ള അങ്ങനെയുള്ള ധാരാളം ആൾക്കാർ. അവരൊന്നും നമുക്ക് ഭഗവാന്റെ പ്രതീതിയാണെന്ന് പറയാൻ അല്ലെ. എന്നാൽ യുധിഷ്ഠിര മഹാരാജാവ്, പരിശുദ്ധ മഹാരാജാവ്, അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്, ഒക്കെ ഭഗവാന്റെ പ്രതീതികളല്ല. അപ്പോ ഭഗവത്ഗീത പറയുന്നു, രാജാവും ഭഗവാന്റെ പ്രതീതിയാണ് എന്ന് ഭഗവാൻ. ഒരുവൻ സ്വയം അവനൊരു രാജാവാണെന്നും സേവകനാണെന്നും അല്ലെങ്കിൽ ഒരു നായയാണെന്നും പൂച്ചയാണെന്നും അവകാശപ്പെടുകയും പരമോന്നത ക്രമീകരണത്താൽ നടക്കുന്ന വിഭിന്നങ്ങളായ പരിണാമങ്ങൾ മാത്രമാണ് ഇവ. അത്തരം താൽക്കാലിക ശരീര സങ്കല്പങ്ങളാൽ ഒരുവൻ തെറ്റായി നയിക്കപ്പെടും. എല്ലാവരും തന്നെ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിനായാൽ വാസ്തവത്തിൽ ഈ ഭൗതിക ലോകത്തിൽ ആരും യജമാനനല്ല. അതിനാൽ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ് ആത്യന്തിക യജമാൻ. ഇപ്പൊ ധാരാളം ആൾക്കാരെ കാണാം, അവരൊക്കെ ഇപ്പൊ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അവരുടെ യജമാനൻ അല്ലെ, ബോസ് എന്ന് പറയുന്നത് അതിന്റെ ഉടമയാണ് അല്ലെ. അപ്പോ എല്ലാറ്റിന്റെയും യഥാർത്ഥ ഉടമ എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നൽകുന്നത്. ഇപ്പൊ ഓരോ വഴികളിലൂടെ ലഭിക്കുന്നത് ഭഗവാൻ സാങ്ഷൻ ചെയ്യാത്ത ഇവിടെ യാതൊന്നും തന്നെ നടക്കില്ല. അപ്പൊ ഭഗവാൻ നൽകുന്നതാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നതെല്ലാം തന്നെ. യഥാർത്ഥത്തിൽ നമ്മുടെ യജമാനൻ എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഓരോ ദേവീദേവന്മാരെയൊക്കെ ആരാധിക്കും അല്ലെ. എന്നാൽ അവർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ അനുവദിച്ചു നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഇവിടെ പറയുന്നു, രാജാവ് എന്നുള്ളത് തൽക്കാലത്തേക്കുള്ള ഒരു പദവിയാണ് അല്ലെ. അതില് അഹങ്കരിച്ചുകൊണ്ട് താൻ രാജാവാണ്, ജഡഭരതൻ ഭൃത്യനാണ് എന്ന് കരുതിക്കൊണ്ട് ജഡഭരതനോട് ആജ്ഞാപിക്കുന്നു. ഇത് മാറി വരാമെന്ന് ജഡഭരതൻ പറഞ്ഞു. ഞാൻ നാളെ രാജാവാകാം, നീ ഭൃത്യനാവാം എന്ന് പറഞ്ഞു. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നു, അഹം മമേതി, ഒരുവൻ
ചിന്തിക്കുന്ന ഞാൻ ശരീരമാണ്, ഈ ശരീരവുമായി ബന്ധപ്പെട്ട നിലയിലെല്ലാം എന്റെ യജമാനാണ്, അവൻ എന്റെ ഭൃത്യനാണ്, അവൾ എന്റെ പത്നിയാണ്, അവൻ എന്റെ പുത്രനാണ്. ഈ സങ്കല്പങ്ങളെല്ലാം ശരീരത്തിന്റെ അനിവാര്യമായ മാറ്റവും ഭൗതിക പ്രകൃതിയുടെ ക്രമീകരണവും താൽക്കാലികങ്ങളാണ്. സമുദ്രത്തിലെ തിരമാലകൾക്കിടയിൽ ഒഴുകുന്ന കച്ചിത്തുരുമ്പുകൾ പോലെ നാം ഒന്നിച്ചു ചേർന്നിരിക്കുന്ന തിരമാലകളുടെ നിയമങ്ങളാൽ ഈ വൈക്കോൽ തുരുമ്പുകളെ നിശ്ചയമായും വേർപെടുത്തും. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും മറ്റു ചില തിരമാലയിൽ പ്രവഹിക്കുന്നു. അപ്പോ ഓരോരോ ആൾക്കാരും ഈ ജന്മത്തിലെ കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് ഒരാള് യജമാനാവുന്നതും ഒരാൾ ഭൃത്യനാവുന്നതും, അല്ലെ? അതുപോലെ ഒരാളുടെ പത്നിയായി വരുന്നതും ഒരാൾ പുത്രനായിട്ട് വരുന്നതും ഒക്കെ തന്നെ അവരുടെ ആ കർമ്മഫലങ്ങൾ അനുസരിച്ചിട്ടാണ് ജന്മം. ഇനി അടുത്ത ജന്മം അതാവണമെന്നില്ല, അല്ലെ? അടുത്ത ജന്മം എന്താ പറയാ, ഈ ജന്മം നമ്മൾ കുറെ ആളിന് കാശൊക്കെ വാങ്ങിച്ച് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ കാശൊക്കെ മുതലാക്കാനായിട്ട് അടുത്ത ജന്മം അയാള് നമ്മുടെ മക്കളായിട്ട് ജനിക്കുമെന്ന് പറയും. എന്നിട്ട് ആ കാശൊക്കെ അവര് ദൂർത്തടിച്ച് ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോ ഇതൊക്കെ കർമ്മഫലത്തിനനുസരിച്ചിട്ട് വരുന്നതാണ്, അല്ലെ? അപ്പൊ അത് ശാശ്വതമായിട്ടുള്ളതല്ല എന്ന് പറയുന്നത് ഒന്നിച്ചു ചേരുകയും പിന്നീട് വേർപെട്ടു പോവുകയും ചെയ്യുന്നു എന്ന് പറയും. പ്രിയപ്പെട്ട രാജാവേ, നീ രാജാവും ഞാൻ ഭൃത്യനുമാണെന്ന് നീ ഇപ്പോഴും ചിന്തിക്കുന്നുവെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നീ ആജ്ഞാപിച്ചാൽ ചെയ്യാം. ഈ തരംതിരിവ് താൽക്കാലികമാണെന്നും അത് പ്രയോഗത്തിൽ നിന്നും അഥവാ രീതികളിൽ നിന്നും ഉടലെടുത്തതാണെന്നും എനിക്കിപ്പോൾ പറയാൻ കഴിയും. മറ്റൊരു കാരണവും ഞാൻ കാണുന്നില്ല. ആ രീതിയിൽ വരുമ്പോൾ ആരാണ് യജമാൻ, ആരാണ് ഭൃത്യൻ? എല്ലാവരും ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ നിർബന്ധിതരാകുന്നു. ആകയാൽ ആരും യജമാനല്ല, ഭൃത്യനുമല്ല. എന്നിരുന്നാലും നീ യജമാനും ഞാൻ ഭൃത്യനുമാണെന്ന് നീ കരുതുന്ന പക്ഷം ഞാനത് അംഗീകരിക്കുന്നു. ദയവായി എന്നോട് ആജ്ഞാപിച്ചാലും നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ജഡഭരതനെ ഭഗവാനെ ഓർത്തുകൊണ്ട് നടക്കുമ്പോൾ പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്, അല്ലെ? യഥാർത്ഥത്തില് രാജാവിന്റെ സേവകനായിട്ട് അവിടെ ജോലിക്ക് ചേർന്നിട്ടൊന്നുമല്ല, അല്ലെ? ബന്ധുക്കളെയും എല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ഭഗവാനെ തന്നെ സദാ സ്മരിച്ചുകൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു, അല്ലെ? അപ്പോഴാണ് പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രിയപ്പെട്ട രാജാവേ, എടാ വിഡ്ഢി, മന്ദ, ആർത്തി പിടിച്ചവനെ, ഞാൻ നിന്നെ ശിക്ഷിക്കാൻ പോകുന്നു. അപ്പോൾ നീ എന്റെ യഥാർത്ഥ ബോധത്തിലേക്ക് വരും എന്നൊക്കെ നീ പറഞ്ഞു. നേരത്തെ ജഡഭരതനോട് പറഞ്ഞിട്ടുള്ളതാണ് ഇതൊക്കെ, അല്ലെ? ഞാൻ നിന്നെ ശിക്ഷിക്കാം, എന്നാൽ എനിക്ക് യഥാർത്ഥ ബോധത്തിലേക്ക് വരും. ഇക്കാര്യത്തിൽ ഞാൻ പറയട്ടെ, മന്ദനെ പോലെയും ബദ്രനെയും മുങ്കനെ പോലെയും തോന്നിക്കുന്നെങ്കിലും വാസ്തവത്തിൽ ഞാൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയാണ്. എന്നെ ശിക്ഷിച്ചതുകൊണ്ട് നിനക്ക് എന്ത് നേടാൻ കഴിയും? നീ കണക്ക് കൂട്ടിയതുപോലെ ഞാനൊരു ഭ്രാന്തനാണെങ്കിൽ നിന്റെ ശിക്ഷ ഒരു ചത്ത കുതിരയെ തരുന്നതിന് തുല്യമായി തീരും. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഒരു ഭ്രാന്തനെ ശിക്ഷിക്കുന്നതുകൊണ്ട് അവന്റെ ഭ്രാന്ത് ഭേദമാകില്ല. അപ്പൊ ഭ്രാന്തന്മാരെന്താണ്? സ്വബോധത്തിലല്ല, അല്ലെ? അതുകൊണ്ടാണ് അവരങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ ശിക്ഷിച്ചത് കൊണ്ട് അവര് ശരിയാവാനൊന്നും പോകുന്നുമില്ല. അപ്പൊ അതുപോലെ എന്നെ നീ ശിക്ഷിച്ചത് കൊണ്ട് യാതൊരു കാര്യമില്ല. ഞാൻ ശരീരമല്ല, ആത്മാവാണെന്ന് എനിക്കറിയാം. നീ എന്തെങ്കിലും ശിക്ഷ തരുന്നുണ്ടെങ്കിൽ എന്താണ്? ഈ ശരീരത്തിനായിരുന്നു, അല്ലെ? അപ്പൊ അതുകൊണ്ട് പ്രയോജനമില്ല. ഒരു ചത്ത കുതിരയെ ശിക്ഷിക്കുന്നത് പോലെയാണ്. പ്രവാചകന്റെ ഭാഗത്ത് പറയുന്നു, എല്ലാവരും ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും ഭൗതികാവസ്ഥയിൽ നിന്ന് ആർജിക്കുന്ന തെറ്റായ പ്രതിച്ഛായകൾക്ക് ഭ്രാന്തരായ മനുഷ്യരെ പോലെ വർത്തിക്കുന്നു. അല്ല, എല്ലാവർക്കും കാര്യങ്ങളെ കുറിച്ച് അറിയാം, എന്നാലും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കുന്നു. ഒരു ഉദാഹരണം പ്രവാചകൻ പറയുന്നു, ഒരു മോഷ്ടാവിന് മോഷണം നല്ലതല്ല, ഇതിന് ശിക്ഷിക്കപ്പെടും, ഇതൊക്കെ അറിയാം എന്നായിരുന്നു അദ്ദേഹം മോഷ്ടിക്കുന്നു. വീണ്ടും വീണ്ടും മോഷണം നടത്തുന്നു. അദ്ദേഹത്തെ വീണ്ടും പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നു, ജയിലിലിടുന്നു, വീണ്ടും ഇറങ്ങുന്നു, വീണ്ടും മോഷണം നടത്തുന്നു. അപ്പൊ ഇതിന് ശിക്ഷിച്ചത് കൊണ്ട് വലിയ പ്രയോജനമില്ല എന്നവർ ശിക്ഷിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ശീലം ഉപേക്ഷിക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ടാണ് ജയിലിലൊക്കെ പോയിട്ട് പ്രീച്ച് ചെയ്ത് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നവരൊക്കെ ജയിലിലൊക്കെ പോയിട്ട് പ്രീച്ച് ചെയ്തു. ജയിലിൽ നിന്ന് ധാരാളം ആൾക്കാർ ഡിവോട്ടിയായി വരുന്നു. അവരെ ശിക്ഷിച്ചിട്ട് കാര്യമില്ല, അല്ലെ? അവരുടെ തെറ്റായ ബോധത്തെ തിരിച്ചു കൊണ്ടുവരിക, കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരിക, അതാണ് വേണ്ടത്, അല്ലെ? അവർക്ക് എന്താ, ജയിലിലിട്ട് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കൂട്ടുകെട്ട് വേറെ കള്ളന്മാരുടെ, വലിയ വലിയ കള്ളന്മാരുടെ കൂട്ടുകെട്ട്, ചെറിയൊരു പോക്കറ്റ് അടിച്ച് ജയിലിൽ പോയാനാണെങ്കിൽ അവന്റെ അടുത്തടുത്ത് നിൽക്കുന്നവരൊക്കെ ബാങ്ക് കൊള്ളയടിക്കുന്നവരും മറ്റുള്ള ജ്വല്ലറി കൊള്ളയടിക്കും, അങ്ങനെ വലിയ കള്ളന്മാരായിരിക്കും, അല്ലെ? അവരിൽ നിന്നും ഉപദേശങ്ങളൊക്കെ ലഭിക്കും. പിന്നീട് പുറത്തിറങ്ങി കഴിഞ്ഞ ഈ ചെറിയ പോക്കറ്റ് അടിക്കാരൻ എന്താ, വലിയ കള്ളനായിട്ട് വരും, അല്ലെ? അങ്ങനെയാണ് ഇന്നത്തെ രീതികളൊക്കെ, അല്ലെ? അപ്പോൾ ഇവരുടെ
അവബോധമാണ് മാറ്റേണ്ടത്. തെറ്റായിട്ടുള്ള ജ്ഞാനം അതുമൂലമാണ് ഒരു പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ചിട്ട് അവർക്കറിയില്ല. അപ്പൊ ഈ ശിക്ഷ നൽകിയത് കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ല എന്ന് 14 ശ്ലോകത്തിൽ പറയുന്നു. ശുഭദേവ ഗോസ്വാമി പറഞ്ഞു, അല്ലയോ പരീക്ഷിത് മഹാരാജാവേ, രഘുഗണ രാജാവ് ശ്രേഷ്ഠ ഭക്തനായ ജഡഭരതനെ കഠിന വാക്കുകൾ ശാസിച്ചപ്പോൾ ശാന്തനായ സന്യാസ വ്യക്തിത്വം അതെല്ലാം സഹിച്ച് ഉചിതമായി മറുപടി പറഞ്ഞു. അജ്ഞതയുടെ കാരണം ശരീരസങ്കല്പമാണ്. ജഡഭരതൻ ആ മിഥ്യാസങ്കല്പത്തിൽ ബാധിതനായിരുന്നില്ല. സ്വാഭാവികമായും വിനയാനിതനായ അദ്ദേഹം സ്വയം ഒരു മഹാഭക്തനായി കരുതാതിരിക്കുകയും തന്റെ കഴിഞ്ഞ കർമ്മങ്ങളുടെ ഫലങ്ങളായ ക്ലേശങ്ങൾ സഹിക്കാൻ തയ്യാറാവുകയും ചെയ്തു. പല്ലക്ക് ചുമക്കുന്നതിലൂടെ താൻ മുമ്പ് ചെയ്തിട്ടുള്ള തെറ്റുകളുടെ പ്രതികർമ്മങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ വ്യക്തിയെ പോലെ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും പല്ലക്ക് ചുമക്കാൻ തുടങ്ങി. ജഡഭരതൻ മഹാത്മാവാണ്. ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഭരത മഹാരാജാവിന്റെ ആത്മാവാണ് ജഡഭരതൻ. എങ്കിലും അദ്ദേഹം സ്വയം ചിന്തിച്ചു, ഇതെന്റെ കർമ്മഫലമായിരിക്കാം ഈ പല്ലക്ക് ചുമക്കണം എന്നുള്ളത്, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം പല്ലക്ക് ചുമക്കുവാൻ തയ്യാറായി എന്ന് പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു. ഭഗവാന്റെ ഒരു ശ്രേഷ്ഠ ഭക്തൻ താനൊരു പരമഹംസനെന്നോ മുക്തനായ വ്യക്തിയോ ആണെന്ന് ഒരിക്കലും ചിന്തിക്കില്ല. അവന് എല്ലായ്പ്പോഴും ഭഗവാന്റെ ഒരു വിനീത ഭക്തനായി തുടരുമെന്ന്. ഏത് പ്രതികൂല അവസ്ഥയിലും അവൻ തന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങളായ ക്ലേശങ്ങൾ അനുഭവിക്കുവാൻ സജ്ജമാകും. ഒരു ഭഗവാന്റെ ശ്രേഷ്ഠ ഭക്തൻ ഒരിക്കലും താനൊരു മുക്താത്മാവാണ്, താനൊരു പരമഹംസനാണെന്ന് ഒരിക്കലും ചിന്തിക്കുകയോ പറയുകയോ. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീല പ്രഭുപാദർ ലോകം മുഴുവൻ ശിഷ്യന്മാരെ ഉണ്ടാക്കി 108 ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. വൃന്ദാവനത്തിലെ ഒരിക്കലേ ഒരു വ്യക്തി ചോദിക്കുകയുണ്ടായി, അങ്ങ് ജഗത് ഗുരുവല്ലേ, അങ്ങ് ജഗത് ഗുരുവാണല്ലോ എന്ന്. നിങ്ങൾ പറയുമ്പോൾ ജഗത് ഗുരു ശ്രീല പ്രഭുപാദ് ലോകം മുഴുവൻ കൃഷ്ണഭക്തന്മാരെ ഉണ്ടാക്കി. എങ്കിലും പ്രഭുപാദർ ഒരിക്കലും ആ ഒരു സ്ഥാനം അവകാശപ്പെട്ടില്ല. പ്രഭുപാദർ പറഞ്ഞു, അല്ല, ഞാൻ നിങ്ങളുടെയൊക്കെ സേവകനാണ്, എല്ലാവരുടെയും സേവകനാണ് ഞാൻ. ഒരു ഗുരു ഒരിക്കലും താൻ ഭഗവാനാണ്. ഇന്നത്തെ കലിയുഗത്തിലെ ഗുരുക്കന്മാരൊക്കെ താൻ ഭഗവാനാണ് എന്ന് പറഞ്ഞു നടക്കുന്നവരാണ്. ഒരിക്കലും പ്രഭുപാദർ അങ്ങനെ പറഞ്ഞില്ല. പ്രഭുപാദരുടെ ശിഷ്യന്മാരായാലും പ്രഭുപാദരോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്ന ശിഷ്യൻ പിന്നീട് പ്രഭുപാദരുടെ ആ ഭക്തൻ പിന്നീട് പ്രഭുപാദരുടെ ശിഷ്യനായി, സന്യാസി ആയി, മഹാരാജായി. അദ്ദേഹം ഇപ്പൊ അടുത്ത് വൃന്ദാവനത്തിൽ പോയപ്പോൾ എങ്ങനെയാണ് ഒരു ഭക്തൻ ജീവിക്കുന്നതെന്ന് നമുക്ക് കാണാം. അദ്ദേഹം കുറെ ആയിരക്കണക്കിന് 10,000-കണക്കിന് ഭക്തന്മാരെ അവിടെ ഭക്തന്മാർക്കൊക്കെ താമസിക്കാൻ ടെന്റൊക്കെ കിട്ടി. അങ്ങനെയൊക്കെയാണ് അവർ താമസിച്ചത്. കുറെ ആൾക്കാർ, കുറെ ഭക്തന്മാരൊക്കെ ഹോട്ടലിലൊക്കെ ആയി. അപ്പോ അദ്ദേഹത്തിന് താമസിക്കുവാനായിട്ട് ആ ഹോട്ടലിന്റെ ഒക്കെ ഉടമ മഹാരാജായതുകൊണ്ട് വലിയ പാലസ്, ധാരാളം സുഖസൗകര്യങ്ങളുള്ള വലിയൊരു പാലസ്, കൊട്ടാരം അദ്ദേഹത്തിനായിട്ട് ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെയൊക്കെ പോയി കണ്ടു. ധാരാളം ലൈറ്റുകളും ഫൗണ്ടനും പല പല കാര്യത്തില. അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നിട്ട് ശിഷ്യന്മാരെടുത്ത് ചോദിച്ചു, വേറെ എനിക്ക് എവിടെയെങ്കിലും റൂമിൽ പോയി ചോദിച്ചു. അപ്പൊ അവരൊക്കെ ഹോട്ടലിന്റെ ഉടമയും മറ്റുള്ളവരൊക്കെ നിർബന്ധിച്ച് ഇവിടെ തന്നെ നിൽക്കാൻ. ശിഷ്യന്മാർ പറഞ്ഞു, ഇന്നൊരു ദിവസം നിന്നിട്ട് നാളെ വേറെ ഇടത്തേക്ക് മാറിയപ്പോൾ അപ്പൊ മഹാരാജാവ് ശിഷ്യനോട് പറഞ്ഞു, ഇത് വൃന്ദാവനമാണ്. ഗോസ്വാമിമാരൊക്കെ മരത്തിന്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചതാണ്. ഇത് സുഖവാസ കേന്ദ്രമല്ല. അപ്പൊ അങ്ങനെ മഹാരാജ് വേറെ സാധാ ഒരു ഹോട്ടൽ റൂമിലേക്ക് മാറുകയുണ്ടായി. വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല. അപ്പോ അതാണ് അവരൊക്കെ പ്രീച്ചയിൽ മാത്രമല്ല അവരത് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു. വേറൊരു വ്യക്തിയാണെങ്കിൽ എന്താ വിചാരിക്കും, നല്ല ഹോട്ടലിൽ AC എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഇവിടെ നിൽക്കാം, എന്താണ് അടിച്ചു പൊളിച്ച് ഇവിടെ കഴിയാമെന്ന് അല്ലെ. അല്ല, ഓർമ്മിച്ചത് എന്താണ്, ഈ വൃന്ദാവനത്തിലാണ് ഞാൻ വന്നിട്ടത്, അല്ലാതെ വേറെ എവിടെയാണ് ടൂറിന് പോയതല്ല അല്ലെ. അപ്പോ അവര് ഗോസ്വാമിമാരൊക്കെ എങ്ങനെ ഭക്തി സേവനം അനുഷ്ഠിച്ചോ ആ പാതയാണ് പിന്തുടരേണ്ടത് നമ്മൾ.
അത്രയും ലളിതമായിട്ട് അങ്ങനെയുള്ള റൂമിലേക്ക് പ്രഭുപാദരായാലും പ്രഭുപാദ ശിഷ്യന്മാരായാലും ഒക്കെ അവരൊക്കെ അത്രയും എന്താ ലളിതമായിട്ട് ജീവിക്കുന്നവരാണ്. അവരെ ഒരിക്കലും അവരുടെ ആ പദവികളിലോ ഇതിലൊന്നും അഹങ്കരിച്ച് പ്രഭുപാദരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളുടെയൊക്കെ സേവകനാണ്, ഞാൻ ജഗത് ഗുരുവല്ല, ഞാൻ ഭഗവാന്റെ നിങ്ങളുടെയൊക്കെ സേവകനാകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, സേവകനാകാൻ. അപ്പൊ ഇവിടെ ജഡഭരതൻ വിചാരിക്കുന്നു ഇതെന്റെ കർമ്മഫലങ്ങളായിരിക്കാം ഞാൻ ഈ പല്ലക്ക് ചുമക്കണം എന്നുള്ളത്, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു എന്ന് പിന്നീട് വിചാരിക്കുകയുണ്ടായിരുന്നു. ഒരിക്കലും ഒരു ഭക്തൻ താൻ പരമഹംസനാണോ മുക്താത്മാവാണോ എന്നൊന്നും ചിന്തിക്കില്ല. ജഡഭരതൻ യഥാർത്ഥത്തില് മുക്താത്മാവാണ് അല്ലെ. അപ്പോ അദ്ദേഹം ഇവിടെയുള്ള ഒരു സാധാരണ ബദ്ധജീവാത്മാവല്ല അല്ലെ. എന്നാൽ അദ്ദേഹത്തിന്റെ ആ പ്രത്യേക കർമ്മഫലങ്ങൾ അനുസരിച്ചിട്ട് അങ്ങനെയുള്ള ജന്മങ്ങൾ എടുക്കേണ്ടി വന്നു. ഏത് പ്രതികൂല അവസ്ഥയിലും അവൻ തന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങളായ ക്ലേശങ്ങൾ അനുഭവിക്കുവാൻ സജ്ജനാകും. പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. അവൻ ഒരിക്കലും ഭഗവാനെ കുറ്റപ്പെടുത്താറ്. ഉന്നതനായ ഒരു ഭക്തന്റെ ലക്ഷണങ്ങളാണ് ഇവ. പലപ്പോഴും പല ആൾക്കാരൊക്കെ അമ്പലങ്ങളിലൊക്കെ വളരെ ഒച്ചത്തിലൊക്കെ സംസാരിക്കുന്നതൊക്കെ ഭഗവാനോട്, അല്ലെ, ഞാൻ എത്ര പ്രാവശ്യം നാമം ജപിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു നിനക്ക്, എന്നിട്ട് എനിക്കെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പ്രായമായവരെയൊക്കെ അധികം കാണാം. വലിയ പല അമ്പലങ്ങളിലും വന്നിട്ട് വഴക്ക് പറയുന്നവരൊക്കെ ഭഗവാനെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല. ഇതൊക്കെ എന്താണ്? നമ്മുടെ കർമ്മഫലമാണ് അല്ലെ, നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടാണ്, നമ്മുടെ കർമ്മഫലങ്ങളാണ് അല്ലെ. ബ്രഹ്മാവ് പറയുന്നു, തത്തേനുകമ്പം സുസമീക്ഷമാണോ കുഞ്ചാനയേവാത്മകൃതം വിഭാഗം ഹൃദ്വാപൂർവേർവിദദാൻ നമസ്തേ ജീവേദേ മുക്തിപദേ സുദയാപക്. എന്താണ്? നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ വിഷമങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്താണ് അത്? ഭഗവാന്റെ പ്രത്യേക കാരുണ്യമായി കണ്ടുകൊണ്ട് നമ്മൾ കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. നമ്മള് എത്രയോ ജന്മങ്ങളായിട്ട് അല്ലെ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, അപ്പം പല കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടാവും അല്ലെ. അതിന്റെയൊക്കെ ശിക്ഷ നോക്കിക്കഴിഞ്ഞാൽ വളരെ വലുതാണ് അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ശ്ലോകം നോക്കുകയുണ്ടായി, ഉറുമ്പിനെയും മൂട്ടയെയും മറ്റുള്ള ചെറിയ ജീവികളെയൊക്കെ കൊന്നു കഴിഞ്ഞാലുള്ള ശിക്ഷകളൊക്കെ, അതിന് നരകലോകത്തിൽ പോയിട്ട് അതിന്റെയൊക്കെ കടിയൊക്കെ ഏൽക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഓരോ തെറ്റുകൾക്കും ഓരോ പാപങ്ങൾ ചെയ്യുന്നതിനും അതിനൊക്കെ വലിയ വലിയ ശിക്ഷകളുണ്ട്. 28 നരകങ്ങള് ശ്രീമദ് ഭാഗവതം പറയുന്നത് 28 അനേകം നരകങ്ങളുണ്ടെന്ന് ശുഭദേവ സ്വാമി തന്നെ പറയുന്നു. അതില് 28 പേരെടുത്ത് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആയിരക്കണക്കിന് നരകങ്ങളുണ്ട് എന്ന് പറയുന്നു. പ്രധാനപ്പെട്ട 28 പേരെടുത്ത് പറഞ്ഞു. അതില് ഓരോരോ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനും ഓരോ പാപങ്ങൾ ചെയ്യുന്നതിനും അതിനുള്ള ശിക്ഷകൾ ആ നരകങ്ങളിൽ പോയിട്ട് ഇതൊക്കെ അനുഭവിച്ചു തീർക്കണം അല്ലെ. എന്നാൽ ഭഗവാനെ ശരണം പ്രാപിച്ചിരിക്കുന്ന ഒരു ഭക്തന് ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന്റെ പാപ ഫലങ്ങളൊക്കെ തന്നെ ഇവിടെ വെച്ച് തന്നെ തീർത്തുകൊണ്ട് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കും. അതുകൊണ്ട് ഈ ജന്മം ഇവിടെ വെച്ചിട്ട് ആ കർമ്മഫലങ്ങളൊക്കെ അനുഭവിച്ച് തീർത്തിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും അല്ലെ. അതുകൊണ്ടാണ് ഭക്തന്മാർക്ക് വിഷമങ്ങൾ വരും അല്ലെ. ചില ആൾക്കാരൊക്കെ, നമ്മുടെ അയൽക്കാരനും നാമം ജപിക്കില്ല, അമ്പലത്തിൽ പോവില്ല, അവൻ എന്ത് സുഖമായിട്ട് ജീവിക്കുന്നു അല്ലെ. നമ്മളാണെങ്കിൽ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ജപിക്കുന്നു, അമ്പലത്തിൽ പോകുന്നു, ഇതൊക്കെ ചെയ്യുന്നു, എന്നിട്ടും നമുക്ക് വിഷമം അല്ലെ. അപ്പോ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ടാണ് നമുക്ക് വിഷമങ്ങൾ വരുന്നത് എന്ന് ബ്രഹ്മാവ് പറയുന്നു. തത്തേനുകമ്പം സുസമീക്ഷമാണോ പുഞ്ചാനയേവാത്മപാപം. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള പാപഫലങ്ങളുടെ കർമ്മഫലങ്ങളാണ്. അതിന്റെ തോത് ഭഗവാൻ കുറച്ചിരിക്കുന്നു. നമ്മൾ ചെയ്ത പാപങ്ങൾ എത്രയോ വലുതാണ്. അതുകൊണ്ട് അതിന്റെ ശിക്ഷകൾ അനുഭവിക്കുവാനായിട്ട് വിവിധ നരകങ്ങളിൽ പോയിട്ട് ആയിരക്കണക്കിന് വർഷങ്ങൾ അവിടെ ശിക്ഷകൾ അനുഭവിച്ചിട്ട് വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും. എന്നാൽ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് ഈ ജന്മം എല്ലാ കർമ്മഫലങ്ങളും അനുഭവിച്ച് തീർത്തുകൊണ്ട് ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കും. അതുകൊണ്ടാണ് ഭക്തന്മാർക്ക് വിഷമങ്ങൾ വരും. അതിന് ഭഗവാനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, ഭഗവാനോട് നന്ദി പറയുകയാണ് വേണ്ടത് എന്നത്.
എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ അകാരണമായ കാരുണ്യം തനിക്ക് മേൽ ചൊരിയപ്പെടാൻ നിരന്തരം കാത്തിരിക്കും തന്റെ കഴിഞ്ഞ കാല തെറ്റുകളുടെ ഫലങ്ങളായ ക്ലേശങ്ങൾ അനുഭവിക്കുകയും ഹൃദയത്തിന്റെ അഗാധകളിൽ നിന്നും അങ്ങേക്കായി ആദര പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരുവൻ തീർച്ചയായും മോക്ഷത്തിന് യോഗ്യനാണ്. കാരണം അത് അവന്റെ ശരിക്കുമുള്ള അവകാശമാണ്. ജീവേദയേ മുക്തിപതേ സുതയാവ. അങ്ങനെ ജീവാത്മാക്കൾക്ക് തീർച്ചയായിട്ടും മുക്തി ലഭിക്കുന്നു. ഓ, ഈ വാക്കുകൾ ചൈതന്യ ചരിതാമൃതത്തിൽ ജീവേദയേ ഭക്തി, ജീവേദയേ ഭക്തിപതേ ദയാഭക് എന്ന് പറഞ്ഞ് മാറ്റി ചൈതന്യ ചരിതാമൃതത്തിൽ. ഓ, ചൈതന്യമാപ്രഭു ഭാഗവതം തിരുത്താൻ എന്താണ് ഭക്തന്മാര് മുക്തി പോലും ആഗ്രഹിക്കുന്നത്, അവരെന്താണ് ഭക്തി ലഭിക്കും എന്ന് പറയും. അപ്പോ ചൈതന്യമാപ്രഭു പറഞ്ഞു ഭാഗവതം തിരുത്താൻ എനിക്ക് അവകാശമില്ല എന്ന് പറയും. ഭാഗവതം പറഞ്ഞത് ജീവേദയേ മുക്തി പതേ സദയാഭക്. എന്നാൽ ഭക്തന്മാർ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല, അവര് ഭഗവാന്റെ ഭക്തി സേവനങ്ങള് അനുഷ്ഠിക്കുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും നമുക്ക് വിഷമങ്ങൾ വരുന്നവന്റെ എന്താണ് ഭഗവാന്റെ പ്രത്യേക കാരുണ്യമായിട്ട് കരുതണമെന്ന് പറയും. തത്തേനുകമ്പം സുസുമേഷമാണോ. ഒരു ഭക്തൻ പ്രതികൂലാവസ്ഥകൾ സഹിക്കുമ്പോൾ ഈ പ്രതികൂലാവസ്ഥകളെല്ലാം ഭഗവാൻ നൽകുന്ന ആനുകൂല്യങ്ങളാണെന്ന് കരുതും. അവൻ ഒരിക്കലും തന്റെ യജമാനോട് കോപിക്കുകയില്ല. യജമാനൻ നൽകുന്ന ഏത് പദവിയിലും അവൻ എപ്പോഴും സംതൃപ്തനായിരിക്കും. ഏതൊരു രീതിയിലും അവൻ ഭക്തിയുത സേവനത്തിനുള്ള അവന്റെ കർമ്മം തുടർന്നു. അത്തരമൊരു വ്യക്തിക്ക് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്കുള്ള മടക്കം ഉറപ്പാണ് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഒരിക്കലും ഒരു ഭക്തൻ തനിക്ക് വിഷമങ്ങൾ ഉണ്ടായാൽ അത് ഒരു ഭഗവാനെ കുറ്റപ്പെടുത്തില്ല. അതാണ് ഭഗവാന്റെ പ്രത്യേക ആനുകൂല്യമാണ് അല്ലെ. അത് ഭഗവാന്റെ കാരുണ്യമായി കരുതിക്കൊണ്ട് കൂടുതൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കും. ഓക്കെ, ഭഗവാൻ ആ ശിഷ്യയുടെ തോത് കുറച്ചു തരും. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. രാജ് ജയ് വംശകൽപതരുപശ കൃപാസിന്ധുഭ്യർച്ച പദ്ദാനം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. वैष्णव की जय। श्री प्रभुपाद की जय। गुरुराज की जय। हरे कृष्ण। വേറെ ഒന്നും ഇല്ലെങ്കിൽ ക്ലാസ് എടുത്തിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈയെടുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.